വന്ന ഇതിനിടയിൽ ഒന്നാമത് ശനിദിശയ ഭക്ഷണം കഴിച്ചിട്ട് രണ്ടു മൂന്ന് ദിവസമായി. അപ്പോൾ പട്ടിണിയിരുന്ന് മയങ്ങി വീണതാണല്ലേ? ഞാൻ തട്ടിയതല്ല, കൈ വിടുന്നേ. വിട്ടാലല്ലേ എന്തെങ്കിലും എടുത്തുകൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. ഭയങ്കര പോണിംഗ് ആണല്ലോ. നിക്കുമോനെ, നിങ്ങളുടെ അച്ഛന്റെ പേരെന്താ? അത് മാത്രം അവിടെ ചോദിക്കരുത്. എടാ, ഞാൻ നിന്റെ പപ്പായുടെ പേരല്ല ചോദിച്ചത്, എടാ വികാരി അച്ഛന്റെ പേരാ ചോദിച്ചത്. വികാരിയോ? ഏത് വികാരി? എടാ, പള്ളി പോകുന്നവർക്കല്ലേ വികാരി അച്ഛനെ അറിയാൻ പറ്റൂ. പള്ളി പോലും പള്ളി പള്ളി ഇവിടെ എന്ത് ആർക്കെല്ലാം കിട്ടാനുണ്ടോ? അല്ലെങ്കിൽ ആർക്കെങ്കിലും വല്ല കിട്ടിയിട്ടുണ്ടോ? ഇങ്ങനെ കാര്യത്തിന് എടുക്ക്, പള്ളി പോയത് ഇപ്പം കണ്ടില്ലേ? അതൊരു നീണ്ട കഥയാ. എനിക്ക് കഥയൊന്നും കേൾക്കാൻ സമയമില്ല വല്ലിപ്പ. എന്റെ കഥ വളരെ ഷോർട്ടാണ്. നിങ്ങളുടെ ഒരു ഫിലിം ആണെങ്കിൽ എന്റേതൊരു ആഡ്. അപ്പനും അമ്മയും പുറത്ത്, ഞാനും വല്യപ്പനകത്ത്. എന്നെ പണ്ടേ അവർ മാനുഫാക്ചറിങ് ഡിഫെക്ട് എന്ന അവര് പറയാറ്. അങ്ങനൊന്നും പറയരുത് മോനെ. ദൈവത്തിന്റെ സൃഷ്ടികളൊന്നും ഒരു ഡിഫെക്ട് അല്ല മോനെ. പിന്നെ വീട്ടിലിരിപ്പുണ്ട് കപ്പും ഗ്ലാസും പാത്രവും എല്ലാം. സൺഡേ സ്കൂളിൽ പോയിട്ടോ? വീട് വല്ലിപ്പ, ഞാൻ ആകെ കൺഫ്യൂഷനിലാ. മോനെ, എനിക്ക് നിന്നെ സഹായിക്കാനാകും.
നേർച്ച നിൽക്കാൻ പയ്യ, പിന്നെയല്ലേ എന്നെ സഹായിക്കുന്നത്. മോനെ, നിന്റെ കൺഫ്യൂഷൻ ഒക്കെ ഞാൻ മാറ്റിത്തരാം. വാ മോനെ. മോനെ, ഈ കൺഫ്യൂഷൻ ഒക്കെ ആരംഭിക്കുന്നത് നമ്മുടെ ജന്മത്തിങ്കലാണ്. ഈ വലിയ ലോകത്തിലെ ചെറിയ മനുഷ്യരാണ് നമ്മൾ. ഹേ വെല്ലിപ്പ, ഐ വാസ് വെരി ഗുഡ് വെൻ ഐ വാസ് ബോൺ. മമ്മി പറയാറുണ്ട് ഞാൻ ജനിച്ചപ്പോഴെ ഒരു ഗുണ്ടുമണി പോലെ ഇരുന്നാണെന്ന്. മോനെ, മാമോദിസ സമയത്ത് നിന്നെ കൈകളിൽ എടുത്തുകൊണ്ട് സഭ എന്താണ് പറഞ്ഞതെന്നറിയാമോ? ഈ ചെറിയവൻ ഞങ്ങളുടേതാണെന്ന്. ക്രിസ്തു ശരീരത്തിന്റെ ഭാഗമാക്കി തീർത്തുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളൊരു പേര് ഇടുകയും ചെയ്തു. ഒരു മുടിഞ്ഞ പേര്, നെടുനീള വരണം, എബ്രഹാം. ഒരു ആപെന്നോ എബിന്നോ ഇട്ടിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നെ. ഇപ്പോൾ പിള്ളേരെന്നെ അബ്രാച്ചാൻ എന്നാ വിളിക്കുന്നത്. അത് ശരി. എടാ മോനെ, അപ്പോ നമ്മൾ ഒരേ പേരുകാരാണല്ലേ? അപ്പോ എന്റെ ഗതി നിങ്ങളുടെ ഗതി പോലെ ആകുമല്ലോ. എന്തായാലും ഇപ്പോൾ നടക്കുന്ന നല്ലൊരു പയറ്റാണ് എബ്രഹാം വേഴ്സസ് അബ്രാച്ചാൻ. മോനെ, ഇതൊരു പയറ്റല്ല. എബ്രഹാം മീൻസ് അബ്രാച്ചൻ എന്ന് പറയടാ. നീ ഇത്ര കൺഫ്യൂഷനിൽ അകപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സഭ നിന്നെ സഹിത്തുകൊണ്ട് ശുദ്ധീകരിച്ചത്. പാപമംഗലമായ ലോകത്തിൽ പാപത്തെ നേരിടാനുള്ള ആദ്യ കവചമാണത്. നീ ആ മാമോദിസ തൊട്ടി ശ്രദ്ധിച്ചിട്ടുണ്ടോ? അമ്മയുടെ ഉദരം പോലെ ഒരു ആത്മീയ ഉദരമാണത്. ദൈവത്തിന് വിശ്വാസികളെ പ്രസവിക്കുന്ന വയറ്, കർത്താവിൽ നിന്നും പ്രാപിക്കുന്ന വീണ്ടും ജനനമാണത്. ത്രിത്വനാമത്തിൽ വെള്ളം തളിക്കുമ്പോൾ ക്രിസ്തുവിനോടൊപ്പം ക്രൂശിക്കപ്പെടുകയും അച്ഛൻ നിന്നെ എടുത്ത് ശുശ്രൂഷകന്റെ കയ്യിൽ കൊടുത്തപ്പോൾ നീ വീണ്ടും ഉയർക്കുകയും ചെയ്തു. ഞാൻ മരിച്ച് ഉയർത്തിനിട്ട് അപ്പോൾ ഞാൻ സ്വർഗത്തിലാണ്. അപ്പോൾ പിശാചി നിങ്ങൾ. എടാ, നീ നിന്റെ കളിയൊക്കെ ഒന്ന് നിർത്ത. എന്നിട്ട് ഞാൻ പറയുന്നതൊന്ന് കേക്ക്. മോറോൺ പുരട്ടിയതിലൂടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിനക്ക് ലഭിച്ചതാ, ഓർത്തോണം. എന്നിട്ട് പിന്നെ എങ്ങനെ എന്റെ ഈ തലയ്ക്കകത്ത് വേണ്ടത് ചിന്തകൾ വരുന്നത്? മോനെ, അറിയാമടാ, സഭയ്ക്കറിയാം നിന്റെ ഉള്ളിലെ വിങ്ങലും സംഘർഷവും എല്ലാം. ചെയ്യേണ്ട കാര്യം ചെയ്യാതെയും ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുന്നത്. ക്രൂശിന്മേ കാണുന്ന നീ അനുതപിച്ചാൽ കാരുണ്യവനായ ദൈവം മനസ്സലിഞ്ഞ് നിന്നെ സ്വീകരിക്കും. ദൈവം അങ്ങ് അക്കരെ പ്രാതലൊരുക്കി കാത്തിരിക്കുകയാണ്. അമ്മ തന്റെ കുഞ്ഞുങ്ങൾക്ക് പ്രാതലൊരുക്കി കാത്തിരിക്കുന്നത് പോലെ ക്രിസ്തു തന്റെ ശരീരവും രക്തവും നമുക്കായി നൽകുന്നു. മോൻ കുർബാന കൈക്കൊണ്ടിട്ടുണ്ടോ? അപ്പച്ചൻ പറയുന്നത് അപ്പവും പിഞ്ഞു വന്നു. എന്റെ കൂട്ടുകാരൊക്കെ കൈക്കൊണ്ടിട്ടുണ്ട്. മോനോ? ഇല്ല അപ്പച്ച. എന്താ? ഒന്നുമില്ല. ും
സിറ്റുവേഷനൊക്കെ ഞാൻ മാറ്റിത്തരാം. അത് സ്വീകരിച്ചിട്ട് എന്താ വ്യത്യാസം? പിന്നെയും അവർ പാപം ചെയ്യുന്നില്ലേ? ശരിയാ മോനെ, ഇതൊരു ദ്വന്ദ്വയുദ്ധമാണ്. കുർബാന കൈക്കൊള്ളുമ്പോൾ പാപികളായ നമുക്ക് വേണ്ടി യാഗമായി തീർന്ന ക്രിസ്തുവിനെ നമ്മൾ ഓർക്കുന്നു. ഈ ഓർമ്മകൾ നമ്മെ പാപത്തിൽ നിന്നും ബന്ധിപ്പിക്കുന്നു. ക്രിസ്തു ശരീരത്തിൻ്റെ ഭാഗമായി നാം തീരുകയാണ് ഇവിടെ. പിന്നെ നമുക്ക് മലിനമാകാൻ കഴിയുമോ? സമയമായി, ട്യൂഷന് പോകണം. അപ്പച്ചനോട് ഒരു കാര്യം പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ ഇന്ന് ട്യൂഷനൊന്നും പോകുന്നില്ല. നിങ്ങളോട് എല്ലാം തുറന്നു വരണമെന്ന് തോന്നുന്നു. പപ്പയ്ക്ക് എന്നെ ഡോക്ടറാക്കണമെന്ന് ആഗ്രഹം, മമ്മിക്ക് എഞ്ചിനീയറും. ഇതൊന്നും പറയാത്തതിന്റെ വല്ലപ്പിന് എന്നെ ഒരു അച്ഛനാക്കണമെന്ന. പിന്നെയും കൺഫ്യൂഷൻ അപ്പച്ച. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, സഭയിലെ പട്ടത്തെ ശുശ്രൂഷ എല്ലാവർക്കും ഉള്ളതല്ല. പരിശുദ്ധാത്മാവിനുടയ പൂർണതയാലെ ശോഭിപ്പാൻ നാഥ നിന്നുടെ സന്നിധിയിൽ. എന്നാ എല്ലാവരും പുരോഹിത വർഗമാണെന്ന പത്രോസ്ലിയ പറയുന്നത്. ക്രിസ്തുവായ മഹാപുരോഹിതന്റെ പിൻഗാമികളാണ് നമുക്ക് രണ്ട് ചുമതലകളാണുള്ളത്, കോദാശകളുടെ അനുഷ്ഠാനവും തിരുവചന വ്യാഖ്യാനവും. ദാസരുടെ കഴുത്തുകളെ നീ വെണ്മയഴും നിലയങ്കികളാൽ മംഗളമാ. ദേവാലയങ്ങളിൽ പുരോഹിതന് മാത്രമേ തോപം കാട്ടുവാനും സ്വീകരിക്കുവാനും അവകാശമുള്ളൂ. നാമും രാജകീയ പുരോഹിത വർഗമായതുകൊണ്ടാ പുരോഹിതൻ തോപം കാട്ടുന്നതും തോപത്താൽ സ്വീകരിക്കപ്പെടുന്നു. അജപാലകരായ ജനത്തെ നയിക്കുമ്പോഴും ആരാധനയിൽ വിശ്വാസികളുടെ പ്രതിനിധികളാണ് പുരോഹിതർ. ഓ, അത് ശരി. അതുകൊണ്ടാണ് അച്ഛൻ ആരാധനയ്ക്ക് കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുന്നത് അല്ലേ? വീട്ടിൽ പപ്പയും അമ്മയും പുറന്തിരിക്കാൻ നിൽക്കുന്നത് ഞാൻ ആലോചിച്ചിട്ട് ഇങ്ങനെ ജീവിക്കാനാണെങ്കിൽ പിന്നെ അവർ എന്തിനാ കിട്ടുന്നത്? ഓഹോ, അത് ശരി. നിന്റെ അടുത്ത കൺഫ്യൂഷൻ ഇതാണല്ലേ? അടുത്തതെന്നല്ല, ഏറ്റവും വലിയ കൺഫ്യൂഷനാണത്. എനിക്ക് മനസ്സിലാകും മോനെ, വിവാഹം സ്ത്രീ പുരുഷന്മാർ തമ്മിലല്ല, മണവാളനായ ക്രിസ്തു സഭയായ മണവാട്ടിയെ വിവാഹം കഴിക്കുന്നതിൻ്റെ പതിപ്പ് മാത്രമാണ്. അതുകൊണ്ടാണ് അച്ഛൻ മണവാളനും മണവാട്ടിക്കും മോതിരം അണിയിച്ച് എൻഗേജ്മെന്റ് നടത്തുന്നത്. അപ്പോ നേരത്തെ എൻഗേജ്ഡായി നിൽക്കുന്നവർക്കും ഇതൊക്കെ ഉണ്ടോ? എടാ എബ്രാമേ, നീ അധികം കടന്ന് ചിന്തിക്കൊന്നും വേണ്ട. വിവാഹം സ്വർഗത്തിൽ ആലോചിക്കുകയും ഭൂമിയിൽ നടത്തപ്പെടുകയും ചെയ്യുന്ന ഒരു കൂതാശയാണ്. അപ്പോ ഞാനീ ഓടി നടക്കുന്നൊക്കെ വെറുതെയാകുമോ? വി ആർ മേഡ് ഫോർ ഈച്ച് അദർ എന്നല്ലേ വെപ്പ്? മോനെ, അങ്ങനെയല്ല. He has made us for each other എന്ന് പറയുന്നതാണ് ശരി. അടിപൊളി ഡെഫിനിഷൻ. വാനിൽ നിന്നോരു മകുടം കർത്തനിൽ നിന്നിറങ്ങി മണവാളൻ ശീരസിന്മേ കഹനോ ചൂട്ടിടുന്നു. വാനിൽ നിന്നോരു മകുടം കർത്തനിൽ നിന്നിറങ്ങി. വിവാഹത്തിൽ രണ്ടുപേരും രാജാവും രാജ്ഞിയുമാണ്. അതുകൊണ്ടാണ് വിവാഹ സമയത്ത് കിരീടം ധരിച്ചുകൊണ്ട് വരരുതെന്ന് മണവാളനോടും മണവാട്ടിയോടും പുരോഹിതൻ പറയുന്നത്. എടാ, ഈ തമാശകൾക്കിടയിലും നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ?
ഓ അതോ അപ്പച്ചന്റെ സ്റ്റോക്ക് എല്ലാം തീരുന്ന കാരണം കാര്യമല്ലേ. അല്ലേ ഞാൻ പോവാ. പോകാൻ വരട്ടെ. നിന്റെ ഓരോ കൺഫ്യൂഷൻ സമയത്തും സഭ ഓരോ കൂതാശകളുമായി നിന്റെ കൂടെ ഉണ്ട്. ഒന്നോർത്തു നോക്കിക്കേ. ഓ മഹമ്മൂദീസ മിടുക്കൻ, ബാക്കി പറ. മൂറോണഭിഷേകം, കുംഭസാരം, കുർബാന, പട്ടത്വം, വിവാഹം, ആർ കുതാശകൾ? അല്ല മോനെ, ഒന്നുകൂടിയുണ്ട്. രോഗികളുടെ സൗഖ്യത്തിന് നൽകുന്ന തൈലാഭിഷേകം. കർത്താവിന്റെ കൃപയും സാന്നിധ്യവും ഉറപ്പു നൽകുന്ന കുതാശയാണിത്. നമ്മുടെ സഭയിലെ കുതാശകൾക്ക് ഇത്രയും അർത്ഥമോ? അതെ മോനെ, ഈ അർത്ഥം എന്തുകൊണ്ടാണെന്നറിയാൻ കൺഫ്യൂഷൻ എല്ലാം മാറിയതുകൊണ്ടല്ലേ മോനെ. കേട്ടേ തടിയാരുടെ മേ ദയ ചെയ്യണമേ.